vegetable ആയിട്ട് capsicum. അപ്പോൾ ദേ നമ്മുടെ ഇങ്ങനെ നമസ്കാരം ഗായ്സ്, ഞങ്ങളുടെ മറ്റൊരു കിടിലം വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നതാണ് പാസ്ത. പാസ്ത നമുക്ക് പല രീതിയിൽ ഉണ്ടാക്കാം, നമ്മൾ നാടനായിട്ട് ഉണ്ടാക്കാം. കേരളത്തിൽ നമ്മൾ പൊതുവെ കണ്ടുവരുന്നതെന്ന് പറഞ്ഞാൽ മസാലയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്ന ഒരു രീതിയാണ്. പക്ഷേ അതിൻ്റെ ഒറിജിനൽ റെസിപ്പിയാണ് ഞങ്ങളുടെ വീഡിയോയിൽ ഇന്ന് ചെയ്യുന്നത്, അതും ഇറ്റാലിയൻ വേർഷൻ. ഒറിജിനലായിട്ട് നമുക്ക് ഈസി ആയിട്ട് എങ്ങനെ ചെയ്യാമെന്നാണ് ഇതിൽ നമ്മൾ കാണിക്കുന്നത്. പിന്നെ നമ്മളൊരു കാര്യം വിട്ടുപോയി പറയാനായിട്ട്, നമ്മുടെ ഒരു ഫ്രണ്ട് സ്ട്രീമർ ഉണ്ട്, സ്ട്രീമറിന്റെ ഒരു റിക്വസ്റ്റ് പ്രകാരമാണ്, അതായത് ഒരു ലൈവ് ഗെയിമിംഗ് സ്ട്രീമർ ആണ്. എന്താണ് അതിന്റെ പേര്? ചാനലിന്റെ ഞങ്ങൾ അതിന്റെ ലിങ്ക്, അതായത് ആ ചാനലിന്റെ കൂടെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. മാൽബ്രോ ഒരു ഫേമസ് യൂട്യൂബർ, അതായത് ഒരു ലൈവ് സ്ട്രീമർ ആണ്, ലൈവ് ഗെയിമിംഗ് സ്ട്രീമർ ആണ് മാൽബ്രോ എന്ന് പറയുന്നത്. പുള്ളി വഴി ഞങ്ങൾ പരിചയപ്പെട്ടതാണ്. അപ്പൊ നമുക്ക് വീഡിയോ നേരെ കണ്ടിട്ട് വരാം. ഇന്നത്തെ നമ്മുടെ പാസ റെസിപ്പിയുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ മെക്കറോണിയാണിത്. അതായത് ഈ ഒരു ഷേപ്പിനാണ് മെക്കറോണി എന്ന് പറയുന്നത്. നമ്മളുടെ നാട്ടിലൊക്കെ സാധാരണ പാസയ്ക്ക് എല്ലാ മെക്കറോണി എന്ന് ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഷേപ്പിനാണ്. ഇതല്ലാതെ തന്നെ നമുക്ക് സ്പഗേത്തി ഉണ്ട്, ടോർട്ടല്ലിനി ഉണ്ട്, റെവിയോലി, പെണ്ണെ, ഫെത്തുസീൻ, ഓർസോ, ഇങ്ങനെ ഡിഫറെൻ്റ് വേറെ വേറെ ഓരോരോ ഷേപ്പിന് ഓരോരോ പേര് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷേപ്പിനാണ് മെക്കറോണി എന്ന് പറയുന്നത്. ഒരു ഇറ്റാലിയൻ റെസിപ്പിയാണ്. കറക്റ്റ് സോസും കാര്യങ്ങളും വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. സാധാരണ നമ്മൾ നാടുകളിലൊക്കെ നമ്മൾ കണ്ടുവരുന്നത്, നമ്മൾ കേരളത്തിലൊക്കെ മസാലയൊക്കെ ഇട്ട് ഉണ്ടാക്കുന്ന കണ്ടിട്ടുണ്ട്, അതൊരു കറി പോലെയൊക്കെ ഉണ്ടാക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്, പലരുടെയും വീഡിയോസും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇതിൻ്റെ ഒറിജിനൽ റെസിപ്പിയാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ജസ്റ്റ് ഫോർ റെഫറൻസ് ഞാൻ പറഞ്ഞിരുന്നു മക്രോണിയുടെ ഷേപ്പ്. ഈ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്യൂസിലി എന്ന് പറയും. ഈ ഒരു ഷേപ്പ് കണ്ടോ, ആ ഒരു സ്പ്രിങ് പോലത്തെ ഈ ഒരു ഷേപ്പ് ഉണ്ടോ, ഇത് ഫ്യൂസിലി. ഇതിപ്പോൾ ഒരു എക്സാമ്പിളിന് വേണ്ടിയിട്ട് ഞാൻ കാണിച്ചതേ ഉള്ളൂ, എല്ലാം നമ്മളുടെ കയ്യിൽ ഇപ്പോൾ ഇല്ല. ഈ ഒരു രണ്ട് മൂന്ന് വെറൈറ്റി ഇപ്പോൾ നമ്മുടെ കയ്യിൽ. ഫസ്റ്റ് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ മെക്രോണി പാസ്ത നമുക്ക് ബോയിൽ ചെയ്യണം. ബോയിൽ ചെയ്യാൻ വേണ്ടി ഞാൻ ഇതിനകത്തോട്ട് ഒരു കപ്പ് പാസ്തയാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിനകത്ത് രണ്ടര കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിനകത്തോട്ട് പാസ്ത ഇടാം. ഇതിനകത്തോട്ട് എൻ്റെ ഒരു അളവിൽ ഇടുകയാണ്. എൻ്റെ അളവെന്ന് വെച്ചാൽ ഒരു ഗ്ലാസ്. ഓക്കെ, ഇതിപ്പോൾ ഏകദേശം ഒരു ഗ്ലാസ് ആയിട്ടുണ്ട്. ഓക്കെ, ഇതേപോലെ. ഇതിപ്പോൾ വളരെ ചെറിയൊരു സാധനമാണ്. ഇതിപ്പോൾ ബോയിലായി കഴിയുമ്പോൾ ഇത് വലുതായി വരും. എന്നുവെച്ചാൽ അധികമല്ല, ഒരു ചെറിയൊരു വലിപ്പം വരും. അപ്പം നമ്മളിതിപ്പോൾ മക്രോണി ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്കിനി എണ്ണ എണ്ണ ഒഴിക്കുകയെന്ന് വെച്ചാൽ, ഒന്നി ഒലിവ് ഓയിൽ, അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ, അല്ലെങ്കിൽ റിഫൈൻഡ് എന്തെങ്കിലും ഓയിൽ, പ്ലസ് ഉപ്പും കൂടി ഇട്ട് ഇത് നമുക്ക് തിളപ്പിച്ചെടുക്കാം. പിന്നെ നമുക്ക് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് ഒലിവ് ഓയിൽ. ഒലിവ് ഓയിൽ നമ്മൾ സോൾട്ട് ചെയ്യാനും നമുക്ക് എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് സോൾട്ട് ചെയ്യാൻ ബട്ടർ എടുക്കാം. ഒലിവ് ഓയിൽ ഞാൻ ഇതിനകത്തോട്ട് കുറച്ച് അര ടേബിൾ സ്പൂണോളം ഒഴിക്കുകയാണ്. ഈ ഒലിവ് ഓയിൽ ഒഴിക്കുന്ന, അല്ലെങ്കിൽ വേറെ സൺഫ്ലവർ എന്തെങ്കിലും ഒഴിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പം നമ്മൾ ഇതിനകത്തിട്ടുണ്ട് ഒലിവ് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ പാകത്തിനുള്ള ഉപ്പും ഇട്ട് നമുക്കിതിനെ ബോയിൽ ചെയ്യാം. ഞാൻ ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ അതിന് ശേഷം ഇതിനെ ഒരു ഹൈ ഫ്ലെയിമിൽ 15 മിനിറ്റ് കുക്ക് ചെയ്താൽ മതി. പെട്ടെന്ന് തന്നെ ആവും. പിന്നെ ഈ കുക്കിങ്ങിൻ്റെ ഇത് അളവ് അറിയത്തില്ലെങ്കിൽ അത് ഞാൻ കാണിച്ച ഡൗട്ട് വരണ്ട, അത് ഞാൻ ബോയിലാക്കി കഴിയുമ്പോൾ പറഞ്ഞുതരാം. ഇപ്പം ഇങ്ങനെയാണ് ഷേപ്പ് ഇരിക്കുന്നത്, കുറച്ച് കഴിയുമ്പോൾ ബോയിലാവുന്ന ഷേപ്പ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് ചില്ലി ഫ്ലേക്സ്, പിന്നെ വേണ്ടത് പാസ്ത, നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് പാസ്ത. തൈ, തൈ എന്ന് പറഞ്ഞാൽ ഇറ്റാലിയൻ സീസണിങ് ആണ്. അത് തൈമുണ്ട്, ഓർഗാനോ ഉണ്ട്, പിന്നെ ഇറ്റാലിയൻ സീസണിങ് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ കാണിക്കാൻ വേണ്ടിയാണ് ഓർഗാനും തൈമും രണ്ടും എടുത്ത് വെച്ചത്. പിന്നെ വേണ്ടത് നമ്മുടെ ഒലിവ് ഓയിൽ വേണം, പിന്നെ കുറച്ച് പെപ്പർ പൗഡർ വേണം, പിന്നെ കോൺഫ്ലവർ വേണം, പിന്നെ നമ്മുടെ പാകത്തിനുള്ള ഉപ്പിന് വേണ്ടി ഉപ്പ് വേണം, പിന്നെ സോയാ സോസ്. വീഡിയോ നിങ്ങൾക്ക് പോസ് ചെയ്തിട്ട് ഇൻഗ്രീഡിയൻസ് പതിയെ കാണാവുന്നതാണ്. ഇനി അടുത്ത ഇൻഗ്രീഡിയൻ്റ് ആണ് നമുക്ക്, അതായത് ഡയറി പ്രോഡക്ട്സ്. പാല് വേണം, പിന്നെ ബട്ടർ വേണം. ഞാൻ സോൾട്ടഡ് ബട്ടർ എടുത്തത്, ഇപ്പോൾ സോൾട്ടഡ് അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് വേണ്ടത് ചീസാണ്. ചീസ് മസ്റ്റാണ്. അപ്പോൾ ചീസ് മൊസറയില്ല ചീസാണ് എടുത്തേക്കുന്നത്. വേറെ ചീസിലൊന്നും അത്ര ടേസ്റ്റ് വരുന്നില്ല. അപ്പം മൊസറയില തന്നെ എടുക്കാനായിട്ട് നോക്കും. അപ്പോൾ നമുക്ക് മെയിനായിട്ട് സോസ് ഉണ്ടാക്കണ്ടേ, അല്ലെങ്കിൽ ഇതിൻ്റെ ബേസ് എന്താണ്? മൈദയിലാണ്. പാസ്ത ഇങ്ങനെ തിളച്ചോണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. പാസ്ത കണ്ടോ വലുതായി വന്നത് കണ്ടോ,
ആ ഒരു ചെറിയ സൈസിൽ നിന്ന് വലിയ സൈസായി. ഇനി കുറച്ചുകൂടെ വേവാനുണ്ട്, ഞാൻ നോക്കി. അപ്പോൾ കറക്റ്റാണ് 15 മിനിറ്റ്. നിങ്ങൾ ഈ ഒരു തിളക്കുന്ന രീതിയിൽ തന്നെ വെക്കുക ഈ പീസിനെ. നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ഞെക്കുമ്പോഴത്തേ ഇത് രണ്ട് പീസായിട്ട് വരും. ഹാർഡായിട്ടല്ല, സോഫ്റ്റായിട്ട്, വളരെ സോഫ്റ്റായി. കണ്ടോ, ഇതാണ് എൻ്റെ കുക്കിംഗ് പാകം. ഇനിയിപ്പോൾ നമുക്ക് ഇതിനെ ഡ്രെയിൻ ചെയ്തെടുക്കാം. പാസ്തയെ ഫോഗാണ്, ഫോഗ് ഫോഗ് ഫോഗ്. കണ്ടോ, ഇതുണ്ടോ, ഭയങ്കര സോഫ്റ്റായിട്ടിരിക്കുകയാണ്. പിന്നെ അതേപോലെ ഒന്ന് ഒട്ടിപ്പിടുത്തോ ഒന്നുമില്ല. പിന്നെ അതാണ് ഞാൻ പറഞ്ഞത്, 15 മിനിറ്റേ കുക്ക് ചെയ്യാവുള്ളൂ. കുറച്ച് ഒലിവ് ഓയിലും കൂടെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലോട്ട് ഇട്ടിരിക്കും. ഇതേ ഞാൻ വേറൊരു പാത്രത്തിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻ്റ് ആണ് ചിക്കൻ. ചിക്കൻ ഇത് ബ്രസ്റ്റാണ്, ബ്രസ്റ്റ് ചെയ്യാൻ ചെറുതായിട്ട് അരിഞ്ഞതാണ്. ഇങ്ങനെ തന്നെ എടുക്കണം, ചെറുതായിട്ട് അരിയണം. പിന്നെ എല്ലുള്ള പീസ് ദൈവത്തെ ഓർത്ത് എടുക്കാതിരിക്കാം, അതായത് നൈസായിട്ടുള്ള മീറ്റാണ് നമുക്ക് ആവശ്യം. ഇനി ഈ ചിക്കൻ ഞാൻ കഴുകി വെച്ചേക്കുന്നതാണ്. അതിനകത്തോട്ട് നമുക്ക് ഒരു 1/2 ടീസ്പൂണോളം പെപ്പർ പൗഡർ ഇടുന്നു, അല്ല സോൾട്ട്, ആവശ്യത്തിന് സോൾട്ട് ഇടുക. പിന്നെ വേണ്ടത് നമ്മുടെ സോയാ സോസ്, അതും ഒരു 1/2 ടീസ്പൂൺ, അധികം വേണ്ട. പിന്നെ നമ്മുടെ വേണ്ടത് ഇത് ബൈൻഡ് ചെയ്യണം, ബൈൻഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നതാണ് കോൺഫ്ലവർ, ഒരു 1/2 ടേബിൾ സ്പൂൺ എടുത്തോളൂ. ഇനിയിപ്പോൾ നമുക്ക് കൈവച്ച് ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് 5 മിനിറ്റ് ഞാൻ വയ്ക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചിട്ടൊന്നുമില്ല ഞാൻ, ഇതേപോലെ ഇരിക്കണം, അതായത് കോട്ടായിട്ടിരിക്കണം. കണ്ടോ, അടുത്തായിട്ട് നമുക്കൊരു പാൻ വയ്ക്കാം. നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പാണ്, ഫസ്റ്റ് സ്റ്റെപ്പ് എന്തായിരുന്നു, പാസ്ത നമ്മൾ ബോയിൽ ചെയ്യാം. സെക്കൻഡ് സ്റ്റെപ്പാണ് നമ്മൾ സോസ് ഉണ്ടാക്കുന്നത്. സോസ് ഉണ്ടാക്കാനായിട്ട് ഞാൻ പാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പാൻ നല്ലോണം ചൂടായിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഒരു 2 ടേബിൾ സ്പൂണോളം നമ്മൾ ബട്ടർ യൂസ് ചെയ്യുന്നുണ്ട്. ബട്ടർ ഞാൻ സ്പൂണിൽ നിന്ന് ഇളക്കിയിട്ടുണ്ട്, എന്നുവെച്ചാൽ വളരെ തീ കുറച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്തോട്ട് ഇപ്പോൾ മൈദ ഇടാൻ പോകുന്നത്, മൈദ അതെ 2 ടേബിൾ സ്പൂണാണ് ഞാൻ എടുക്കുന്നത്. അതായത് നിങ്ങൾക്കിപ്പോൾ പാസ്ത എത്ര എടുക്കുന്നു അതനുസരിച്ച് വേണം നിങ്ങളുടെ ഈ ഒരു സോസ് ഉണ്ടാക്കാനായിട്ട്. അപ്പം ഞാനിപ്പോൾ ചെറുത് അളവിലല്ലേ, അപ്പം ചെറുത് അളവിലായതുകൊണ്ടാണ് ഞാൻ ഈ 2 ടേബിൾ സ്പൂൺ ചെയ്യുന്നത്. ഇപ്പം കുറച്ച് കൂടുതലായിട്ട് അളവെടുക്കുമ്പോൾ 2, 3, 4, 5 ടേബിൾ സ്പൂൺ ആവശ്യം വരും. അപ്പോൾ അതിനനുസരിച്ച് ബട്ടറും മൈദയും കൂട്ട്. നമ്മുടെ ബട്ടറും മൈദയും ഒക്കെ മിക്സായി, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഇത് മൈദയാണെന്നില്ല. ഒരു 2 മിനിറ്റ്സ് ലോ ഫ്ലെയിം, ബട്ടറും മൈദയും നല്ല അടിപൊളിയായിട്ടൊരു ക്രീമി ആയിട്ട് എടുക്കണം. ഇതിനകത്തോട്ട് നമ്മൾ 1 കപ്പ് പാലൊഴിക്കാൻ പോകണം. പാലും ഇതിൻ്റെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ്. നല്ലോണം ഈ ലംസ് ഒന്നും ഇല്ലാതെ നല്ലോണം ഇളക്കി യോജിച്ചെടുക്കുക. ഈ ഒരു സോസ് ഇപ്പം ഇത് കണ്ടോ, ഇങ്ങനെ ലംസ് ഒന്നും ഇല്ലാതെ വന്നത് കണ്ടോ. പിന്നെ ഒരു കാര്യം മറന്നുപോയി പറയാം, എന്താണെന്നറിയാം, വൈറ്റ് സോസ് അല്ല ഇതിൻ്റെ പേര്. ഇത് കോമൺ ആയിട്ട് പറയുന്നതാണ് വൈറ്റ് സോസ്, റെഡ് സോസ് എന്നൊക്കെ. സോസിൻ്റെ പേരാണ് ബെഷമൽ. പിന്നെ റെഡുണ്ട്, റെഡ് എന്ന് പറയുമ്പോൾ ടൊമാറ്റോ പ്യൂരിയാണ് അതിൻ്റെ മെയിൻ. ആ ഈ ഒരു തിക്നെസ്സിൽ നമ്മൾ തീ ഓഫ് ചെയ്യണം. പിന്നെ കൂട്ടത്തിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇടേണ്ട 2 കാര്യങ്ങളുണ്ട്, അതൊന്ന് നമുക്ക് ഇടാം തീ ഓഫ് ചെയ്യുന്നതിന് മുമ്പ്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പെപ്പർ പൗഡർ, ആവശ്യത്തിന് ഈ ഒരു സോസിന് വേണ്ടിയ ഉപ്പ്. പിന്നെ നമുക്ക് വേണ്ടിയത് നമ്മുടെ ചില്ലി ഫ്ലേക്സ്. ഇതെല്ലാം 1/2 ടീസ്പൂണാണ്. മിക്സ് ചെയ്തിട്ട് ഒരു 1-2 സെക്കൻഡ്സ് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്ത് വെക്കാം. വലിയൊരു പാൻ എടുക്കാം, നമ്മുടെ ലാസ്റ്റ് സംഭവമാണ്, ലാസ്റ്റ് സ്റ്റേജ്. അപ്പം ഞാനൊരു 2 ടേബിൾ സ്പൂണോളം ഒലിവ് ഓയിൽ ഒഴിക്കും. ഇതിലോട്ട് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ചിക്കൻ ഇടുകയാണ്. ഇട്ട് നമുക്കിതിനെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. കുക്ക് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ വറുത്തെടുക്കുകയല്ലോ ചെയ്യുന്നത്. വറുത്തെടുത്ത് കഴിഞ്ഞാൽ ഭയങ്കര ഹാർഡായി പോവും. ജസ്റ്റ് ഒന്ന് വറക്കാത്ത രീതിയിൽ കുക്ക് ചെയ്യുക, അതായത് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യുമ്പോൾ സോഫ്റ്റായിട്ട് ചിക്കൻ ചെയ്യും. അടപ്പ് വെച്ച് അടച്ചും വയ്ക്കുകയാണ്. അപ്പോൾ ഇത് 5 മിനിറ്റ് കഴിയുമ്പോഴത്തേന് കുക്കാവും. നമ്മുടെ കോഴി ടേസ്റ്റ് ഇതായിട്ട് ഞാൻ ഇപ്പം ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കിയത് 2 മിനിറ്റായിട്ട്. അപ്പം തുറന്ന് നോക്കുമ്പോൾ ഈ ഒരു ഇത് സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്, എന്നാൽ ഹാർഡല്ല. നമുക്ക് ഞെക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഈ ഒരു രീതിയിൽ വേണം നമ്മൾ കുക്ക് ചെയ്തത്. അപ്പോൾ ഇത് ഒരു 3-4 മിനിറ്റ് കൂടി ഇരിക്കട്ടെ. അപ്പോൾ ഫുള്ളായിട്ട് കുക്ക് ചെയ്യും. അടച്ചു വെക്കണേ മറന്നുപോലെ, അടച്ചു വെച്ചില്ലേ ഇത് ക്രിസ്പി ആവാൻ ചാൻസ്. ഇന്ന് നമുക്ക് വേണ്ടിയത് വെജിറ്റബിളായിട്ട് ക്യാപ്സിക്കം. ക്യാപ്സിക്കം ഞാൻ 2 കളർ എടുത്തിട്ടുണ്ട്, അത് ഇപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടം. 1 കളറൊക്കെ മതി. പിന്നെ എനിക്ക് 2 എണ്ണം മേടിക്കാൻ കാരണം എന്ന് വെച്ചാൽ ഞാൻ പാസ്തയിൽ കോൺ ഇടും. കോൺ മിക്ക പാസ്തയിലും ഇടാറുണ്ട്, റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന. പക്ഷേ എനിക്ക് ഈ പ്രാവശ്യം കോൺ അവൈലബിൾ അല്ലായിരുന്നു, അപ്പം കോൺ മേടിക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ ഓർത്തു 2 കളറിലെ
ക്യാപ്സിക്കം ഇടാം. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഉള്ളിയാണ്. ഉള്ളിയുടെ ഫുൾ ഉള്ളിയൊന്നും വേണ്ട, പകുതി മതി. വൈറ്റ് ഒണിയൻ ആണ് വേണ്ടത്. അപ്പം ഞാൻ പക്ഷേ നോർമൽ ഉള്ളി ഇട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു വലിയ വെളുത്തുള്ളിയുടെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഒണിയനെ ക്യൂബാക്കി എടുക്കാം. ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു പോർഷൻ നമ്മളിങ്ങനെ മാറ്റിയെടുക്കാം. ഇങ്ങനെ ഈസി ആയിട്ട് വരും. അപ്പം എന്നിട്ട് ബാക്കിയുള്ളത് മാറ്റിയെടുക്കാം. നമുക്ക് കറക്കിയൊക്കെ യൂസ് ചെയ്യാം. അതിന് പോലും വേണ്ട കുറച്ച്. ഞാൻ ഇത്രയും പോർഷൻ നല്ല ഫ്രഷാണ്. വറുത്ത് സെയിം തന്നെ പാത്രം എടുക്കുവാണ്. ഇനിയിപ്പോൾ കഴുകിയില്ലെന്ന് ചോദിക്കാൻ വേണ്ടി ആ പാത്രത്തിൽ തന്നെ യൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. അത് വെച്ച് കഴിഞ്ഞാൽ ആ ചിക്കൻ്റെ ഒക്കെ ഫ്ലേവർ പാത്രത്തിലുണ്ടല്ലോ. ഞാൻ ബട്ടർ ഇടുവാണ്. ബട്ടർ ഇടും. അര ടേബിൾ സ്പൂൺ ബട്ടർ ഇടും. അരിഞ്ഞ് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഞാൻ ഇതിനകത്തോട്ട് ഇടാം. ഇപ്പം നാട്ടിലെ വെളുത്തുള്ളിയാണെങ്കിൽ ചെറുതല്ലേ, അപ്പോൾ ഒരു നാലെണ്ണൊക്കെ ഇടാം. ചെറുതാണെങ്കിൽ മാത്രം, വലുതാണെങ്കിൽ അത്രയൊന്നും ഇടല്. ഭയങ്കര കുത്തൽ വരും. ഇത് മൂത്തിട്ടുണ്ട്. ഈ ഇതിനകത്തോട്ട് നമുക്ക് ഉള്ളി നമ്മൾ സ്ക്വയർ ആക്കാമെന്ന് വെച്ചാൽ അത് തന്നെ എടുത്തിട്ടില്ല. ആ ചെറിയ ഉള്ളിയുടെ പകുതിയെ ഞാൻ എടുത്തിട്ടുള്ളൂ. വെജിറ്റബിൾ ഒന്നും അധികം ഇടരുത്. അധികം ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു എന്താ പറഞ്ഞ ആ ടെക്സ്ചറൊക്കെ പാസ്തയുടെ തനതായ ഫ്ലേവറും ഒക്കെ വേണമെങ്കിൽ അധികം പച്ചക്കറി ഇട്ട് നശിപ്പിക്കരുത്. പിന്നെ നമുക്ക് ഗ്രീൻ ക്യാപ്സിക്കും റെഡും ഇടുക. അതേപോലെ തന്നെ ഇത് ഒരുപാടൊന്ന് വരണ്ടൊന്നും വരേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒന്ന് ഇത് കഴിയണം. അപ്പം നമുക്ക് ഇതിനകത്തോട്ട് ഓർഗാനോ ആണ് ഞാൻ ഇടുന്നത്. അതായത് ഒരു അര ടേബിൾ സ്പൂണോളം ഓർഗാനോ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു കാര്യമുണ്ടേ, അതായത് നമ്മൾ എരിവൊന്നും വരുത്തില്ലല്ലോ എന്നുള്ള ചിന്തയിൽ ഇതിനകത്ത് മുളക് പൊടിയൊന്നും ഇടാൻ പോകരുത്. മുളക് പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇതാകെ സീൻ കോൺട്രായി മാറും. പിന്നെ ഇതിനകത്ത് ചില്ലി ഫ്ലേക്സ് ആണ് കേട്ടോ, മുളക് പൊടിയല്ല. മറ്റേ മുളക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തു. അപ്പം ഇതും ഷോർട്ടായിട്ടുണ്ട്. ഇതിനകത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ട് നമുക്ക് നമ്മുടെ പാസ്ത ഇടയില്ല. ഇതോട്ടോ ഓരോരൊറ്റ ഒരു ഒട്ടിപ്പിടുത്തം വന്നിട്ടില്ലാത്തതുണ്ടോ? എത്ര നേരമായി, നമ്മളൊരു അരമണിക്കൂറെങ്കിലും ആയിക്കാണ് ഇത് ഉണ്ടാക്കി വെച്ചിട്ട്. അപ്പം ഇതിനെ നമുക്ക് ഇതിനകത്തോട്ട് അപ്പം ഇതും അതും കൂടെ ഒന്ന് മിക്സാക്കും. ഇത് ഇളക്കിയിട്ടുണ്ട് ചിക്കൻ. നമ്മൾ ഉണ്ടാക്കി ചിക്കൻ ഇതിപ്പോൾ കട പോർഷൻ നല്ല ഒരുപാട് പോർഷനായി മാറും. ഉണ്ടാക്കി വെച്ച സോസ് ഫുള്ളൊന്ന് കഴിക്കാണ്. ഇനി നമുക്ക് തീ ഒന്ന് ഞാൻ ഓഫ് ചെയ്യാണ്. ഇത് മിക്സ് ചെയ്യാൻ മുമ്പ് നമ്മൾ തീ വെക്കണം. ഞാൻ നേരത്തെ തീ ഓഫ് ചെയ്യാന്നല്ലേ പറഞ്ഞത്, പക്ഷേ അതൊന്ന് അടുത്ത് മാറ്റാൻ വേണ്ടിയാണ്. ഇതിനകത്തോട്ട് നമ്മൾ അധികം തീ വെക്കല്ല. ഇതിനകത്തോട്ട് നമ്മൾ മൊസറെല്ല ചീസും കൂടെ ആഡ് ചെയ്യാൻ പോകും. മൊസറെല്ല ചീസും ഞാനൊരു പിടിക്കിടുന്നുള്ളൂ. ഇതൊന്ന് മിക്സാവട്ടെ ചെയ്ത്. ഇനിയിപ്പം ഞാൻ ലാസ്റ്റ് നമ്മുടെ ഈ ഒരു ചീസ് വിതറിയതിന് ശേഷം അടച്ച് വെക്കാൻ പോകാം. അടച്ച് വെച്ചിട്ട് തീ ഓഫ് ചെയ്യും. എന്നിട്ട് നമ്മൾ കഴിക്കുന്ന ടൈം ആകുമ്പോൾ നല്ല രസമായിരിക്കും. കണ്ടോ, അപ്പം നമ്മുടെ അടിപൊളി പാസ്ത റെഡിയായിട്ടുണ്ട്. വൈസ് സോസ് പാ. ഇതാണ് അതിൻ്റെ ഫൈനൽ സ്റ്റേജ്. ഞാൻ പറഞ്ഞില്ലേ, അടച്ച് വെച്ച് കഴിഞ്ഞാൽ ആ ചീസ് മെൽറ്റായിട്ട് അതിലിരുന്ന് അടിപൊളിയായിട്ടിരിക്കും. കഴിക്കാൻ നേരത്ത് നല്ല ക്രീമി ആയിട്ട് വരും. വീഡിയോ കണ്ടിട്ട് തീർച്ചയായും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതെല്ലാം വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് നമ്മുടെ വീഡിയോസിൽ ഉടനീളം ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായും വീട്ടിൽ ട്രൈ ചെയ്യുക. ഇറ്റാലിയൻ പാസ്ത എന്ന് പറയുന്നത് നിങ്ങൾ വലിയ സംഭവമായിട്ടൊന്നും വിചാരിക്കരുത്, അത് വളരെ ചെറിയ സംഭവമാണ്. അപ്പോൾ വീഡിയോയിൽ എടുത്ത് പ്രത്യേകിച്ച് പറയുന്ന പോലെ മസാലകളും അതായത് ഇന്ത്യൻ സ്പൈസസ് ഒന്നും ഇതൊന്നും ഇഷ്ടപ്പെടും തീർച്ചയായിട്ടും. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ഇതുവരെ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു കിടിലം വീഡിയോയുമായി വീണ്ടും വരും വരെ. ബൈ.